ഷെലിൻസ് കിച്ചൺ ആർട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ റവയും ശർക്കരയും ചേർത്ത് ആവിയിൽ വേവിച്ചെടുക്കാവുന്ന ഒരു 4 മണി പലഹാരമാണ് ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണിത്. വളരെ എളുപ്പവുമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താലേ ഇനി ഞാൻ അടുത്തിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. പാനിലേക്ക് 1 കപ്പ് ശർക്കര ചേർക്കാം. ഇനി അതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ശർക്കര നന്നായിട്ട് മെൽറ്റാക്കി എടുക്കാം. ഇതിപ്പോൾ 240 ml കപ്പിലാണ് ഞാൻ എടുത്തിരിക്കുന്നത് ശർക്കര. ഇനി ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ശർക്കര നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് തണുപ്പിക്കാൻ വെക്കാം. മിക്സിയുടെ ജാറിലേക്ക് 1/4 കപ്പ് റവ ചേർക്കാം. 3 ടേബിൾ സ്പൂൺ ചോറ് ചേർക്കാം. 1/2 കപ്പ് ചിരവിയ തേങ്ങ ചേർക്കാം. 4 ഏലക്കായ്. ഇനി നമ്മൾ തണുപ്പിച്ച ശർക്കര അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഒട്ടും ചൂടുണ്ടാകാൻ പാടില്ല. ഇനി ഇത് നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കാം. നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തരിയൊന്നുമില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നന്നായിട്ട് അടിച്ചെടുക്കണം. ഇനി നമുക്കതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1/4 കപ്പ് പാലും കൂടെ ചേർത്ത് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇപ്പം നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഗ്രീസ് ചെയ്യാം. ഓയിലോ നെയ്യോ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എല്ലാ സൈഡിലേക്കും നന്നായിട്ടൊന്ന് ഗ്രീസ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ നേരത്തെ അടിച്ചു വെച്ച ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വരേണ്ടത്. സ്റ്റീമർ ഇപ്പം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബൗൾ ഇറക്കി വെച്ച് ലോ ടു മീഡിയം ഫ്ലെയിമിൽ 1/2 മണിക്കൂർ ഒന്ന് വേവിക്കാം. ഇപ്പം 1/2 മണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്കൊരു ടൂത്ത് പിക്ക് കൊണ്ട് ഒന്ന് പതുക്കി ഒന്ന് കുത്തി വയ്ക്കാം. ഇപ്പം നല്ല കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മളുടെ റവയും ശർക്കരയും ചേർത്ത പലഹാരം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഡീമോൾഡ് ചെയ്യാം. ഇപ്പം നമുക്ക് നല്ല പെർഫെക്റ്റ് ഷേപ്പിലാണ് കിട്ടിയിരിക്കുന്നത്. മുറിക്കുമ്പോൾ തന്നെ അറിയാം, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ടെക്സ്ചറാണിത്. വളരെ എളുപ്പവും വളരെ ഹെൽത്തിയുമാണ് ഉണ്ടാക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താലേ ഇനി ഞാൻ അടുത്തിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ ചാനൽ.